ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻ്റ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ നോർമൽ ബൈക്സ് ആയിക്കോട്ടെ സ്കൂട്ടേഴ്സ് ആയിക്കോട്ടെ ഒരു 50,000 കിലോമീറ്റേഴ്സ് ക്രോസ് ചെയ്യുമ്പോൾ അതിൻ്റെ എഞ്ചിൻ്റെ ഹെഡിൻ്റെ അവിടെ നിന്നൊരു നോയ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ മൈലേജ് ഷോർട്ട് ഇഷ്യൂസ് അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാം, എൻ്റെ വണ്ടി ഒരു 60,000 കിലോമീറ്റേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പീരിയോഡിക് മെയിൻ്റനൻസിൻ്റെ ഭാഗമായി നമ്മൾ എഞ്ചിൻ്റെ ഹെഡിൽ അഥവാ വാൽവിൻ്റെ ഏരിയയിൽ ചെയ്യേണ്ട ഒരു വർക്കാണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ സീറ്റ് റിമൂവ് ചെയ്യാം. സീറ്റ് റിമൂവ് ചെയ്ത ശേഷം വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക് റിമൂവ് ചെയ്യുക. ഇപ്പോൾ FC വേർഷൻ 1 പോലുള്ള വണ്ടികളാണെങ്കിൽ ഫ്യൂൽ ടാങ്കിൻ്റെ ഫൈബർ പാർട്സ് മാത്രം റിമൂവ് ചെയ്താൽ മതിയാവും. ഫൈബർ പാനൽസ് അതിനെ അലങ്കി ബോൾസിലാണ് അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അലങ്കി ബോൾസിലാണ് റിമൂവ് ചെയ്യുക. വേർഷൻ 3 പോലുള്ള വണ്ടികളാണെങ്കിൽ അത് ടാങ്ക് ക്ലിപ്സിലാണ് അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ക്ലിപ്പ് റിമൂവ് ചെയ്യണം. ഓക്കെ, നമുക്കിനി സൈഡ് പാനൽസ് റിമൂവ് ചെയ്യണം. അതിന് 2 സ്ക്രൂ വീതമാണ് വരുന്നത്. സ്ക്രൂ റിമൂവ് ചെയ്യുക. അതിനുശേഷം ഒരു ലോക്ക് ഉണ്ടാവും, അത് പൊട്ടാതെ സേഫായിട്ട് അത് റിമൂവ് ചെയ്യുക. ഓക്കെ, ടാങ്ക് പാനൽസ് റിമൂവ് ചെയ്യാൻ 2 സൈഡിൽ 2 സ്ക്രൂ വരും സീറ്റിൻ്റെ പോർഷനിലായിട്ട്. അത് റിമൂവ് ചെയ്യുക. ഓക്കെ, ടാങ്കിൻ്റെ മിഡ് പീസ് റിമൂവ് ചെയ്യാനായിട്ട് സീറ്റിൻ്റെ അവിടെ ആയിട്ടൊരു സ്ക്രൂ വരും. പിന്നെ നമ്മുടെ ഫ്യൂൽ ഹെഡിൻ്റെ അവിടെ ആയിട്ട് 2 സ്ക്രൂസ് വരുന്നുണ്ട്, അതും റിമൂവ് ചെയ്യുക. ടാങ്ക് അഴിച്ച് നമ്മൾ എപ്പോൾ ഒരു വർക്ക് ചെയ്താലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഫ്യൂൽ ഹെഡിൻ്റെ അവിടെ നിന്നൊരു ഡ്രെയിനേജ് ഹോസ് താഴേക്ക് പോകുന്നുണ്ട്. ആ ഹോസ് എപ്പോഴും ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. മഴവെള്ളമൊക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയുള്ള ഡ്രെയിനേജ് ഹോസാണത്. അതിലെന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ വെള്ളം ടാങ്കിലേക്ക് ഇറങ്ങി തുരുമ്പ് വരാനും മിസ്സിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് FC വേർഷൻ 1 നമുക്ക് എഞ്ചിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഫൈബറിൻ്റെ ഒരു പാനൽ നമുക്ക് കാണാം. അത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. 10ൻ്റെ ബോൾട്ടാണ് അത് വരുന്നത്. നമ്മുടെ വണ്ടി എയർ കൂൾഡായതുകൊണ്ട് തന്നെ എയറിൻ്റെ നല്ല ഫ്ലോയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ ഒരു പാനൽ അവിടെ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് എഞ്ചിൻ്റെ ഹെഡ് നല്ലോണം ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ വർക്ക് ചെയ്യുമ്പം പൊടിയും മണ്ണും അഴുക്കൊന്നും അതിനുള്ളിലേക്ക് ചെല്ലരുത്. നല്ലപോലെ ക്ലീൻ ചെയ്യുക അത്.
സ്പാർക്ക് പ്ലഗിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്യുക. നമുക്കവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്പേസിന് വേണ്ടിയാണ് അത് റിമൂവ് ചെയ്തത്. ഇനി യമഹയുടെ വണ്ടികളിലാണ് ഈ പോർഷൻ കൂടുതലായിട്ട് കാണുന്നത്. അതായത് നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പണ്ട് മുതലേ ഉള്ള ഒരു സിസ്റ്റമാണ് AIS അഥവാ എയർ ഇൻഡക്ഷൻ സിസ്റ്റം. അതിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ് ആ കാണുന്നത്. അതിൻ്റെ അലങ്കി ബോൾസ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. എയർ ഇൻഡക്ഷൻ സിസ്റ്റത്തിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാം. അത് റിമൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മെറ്റൽ ഗ്യാസ്കറ്റ് ഉണ്ട്, അത് മിസ്സാവാതെ സൂക്ഷിക്കുക. ഇനി നമുക്ക് വാൽവ് കവർ റിമൂവ് ചെയ്യാം. അതിനായിട്ട് അലങ്കി ബോൾസ് റിമൂവ് ചെയ്യുക. 2 സൈഡിലും ബോൾസ് ഉണ്ട്, അതെല്ലാം റിമൂവ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വാൽവ് ബ്രീത്തർ ട്യൂബ് റിമൂവ് ചെയ്യാം. ഈ ബ്രീത്തർ ഹോസ് എന്തെങ്കിലും ബെൻഡ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ കാണുന്ന പോലെ ബെൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് പ്ലേസ് ചെയ്യുമ്പോൾ ആ ബെൻഡ് മാക്സിമം അത് നേരെയാക്കാൻ ശ്രമിക്കുക. വണ്ടിയുടെ പെർഫോമൻസിനെ അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വാൽവ് കവർ. അതിന് ചുറ്റും ഒരു റബ്ബർ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ വാൽവ്. അതിൻ്റെ റോക്കർ ആം, ഇത് ഇൻലെറ്റ് വാൽവ്, അതിൻ്റെ റോക്കർ ആം. അപ്പോൾ അവിടെയാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ആദ്യമേ നമുക്ക് വണ്ടിയുടെ പിസ്റ്റൺ നമുക്ക് ടോപ്പ് ഡെഡ് സെൻറ്ററിൽ നമുക്ക് എത്തിക്കണം. അതിനായി നമ്മുടെ ടൈമിംഗ് ചെയിനിൻ്റെ സ്പ്രോക്കറ്റിൽ ഒരു മാർക്കിംഗ് ഉണ്ട്. നമ്മുടെ ഹെഡിൻ്റെ അവിടെ ആയിട്ടൊരു മാർക്കിംഗ് ഉണ്ട്, ഒരു ലൈൻ. അത് രണ്ടും നമുക്ക് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യണം, സ്ട്രെയിറ്റ് ആയിട്ട് അലൈൻ ചെയ്യണം, വീഡിയോയിൽ കാണുന്ന പോലെ. അതിനായി കിക്കർ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്താണ്. കിക്കർ സ്ലൈറ്റായിട്ട് കിക്കർ നമുക്ക് ചവിട്ടി കൊടുക്കുക. അപ്പോൾ അത് സ്പ്രോക്കറ്റ് ഇങ്ങനെ കറങ്ങുന്നതായിരിക്കും. അപ്പോൾ കറക്റ്റ് ആ പൊസിഷനിൽ വെച്ച് നിർത്തുക. ആ 2 ലൈൻസ് 2 മാർക്കിങ്സും അലൈൻ ചെയ്ത് വരണം. അതായത് സ്ട്രെയിറ്റ് ആയിട്ട് വരണം. ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരണം. ഇപ്പോൾ നമ്മുടെ വാൽവ്സ് രണ്ടും ഫ്രീ ആയിരിക്കും. എക്സോസ്റ്റിൻ്റെ വാൽവും ഫ്രീ ആയിരിക്കും, ഇൻലെറ്റിൻ്റെ വാൽവും ഫ്രീ ആയിരിക്കും. ഇനി നമുക്ക് വർക്ക് ചെയ്യാം. ഈ റോക്കർ ആമിൽ നമുക്ക് ഒന്ന് അനക്കി നോക്കി അറിയാൻ പറ്റും പ്ലേ ഉണ്ടെങ്കിൽ. ആ പ്ലേ ആണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാരണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ലോക്ക് നട്ട് ഒന്ന് ലൂസ് ചെയ്യാം, ഇൻലെറ്റിൻ്റെ എക്സോസ്റ്റിൻ്റെയും. ഓക്കെ, ഈ വർക്ക് നമുക്ക് ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് വേണ്ട ഒരു കമ്പോണൻ്റാണ് ഫീലർ ഗേജ്. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ഒരു 200 റുപ്പീസൊക്കെ ആവും. ഓക്കെ, ഈ ഫീലർ ഗേജിൽ 0.10 mm മെഷർമെൻറ്റുള്ള പ്ലേറ്റ് എടുക്കുക. 0.15 mm മെഷർമെൻറ്റിൻ്റെ പ്ലേറ്റ് എടുക്കുക. 0.15 mm ആണ് നമുക്ക് എക്സോസ്റ്റ് വാൽവിന് വേണ്ടത്. ഇൻലെറ്റിന് 0.10 mm. അതിൻ്റെ തിക്നെസ് ആണ് ഈ മെഷർമെൻറ്റ്. അത്രയും ക്ലിയറൻസ് ആണ് നമുക്ക് ഈ വാൽവിന് വേണ്ടത്. അപ്പോൾ ഇൻലെറ്റിന് നമുക്ക് 0.10 വെച്ച് നമുക്ക് അത് മെഷർ ചെയ്യാം. ഇൻലെറ്റിൻ്റെ ഇപ്പോൾ ചെയ്യുന്ന ക്ലിയർ അല്ലെന്ന് എനിക്കറിയാം. ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്, ക്ഷമിക്കുക. എക്സോസ്റ്റിൻ്റെ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആവും. പ്രൊസീജിയർ രണ്ടും സെയിം തന്നെയാണ്.
ഓക്കെ, ഈ റോക്കർ ആമിൻ്റെയും നമ്മുടെ ഇതാണ് എക്സോസ് വാൽവ്. റോക്കർ ആമിൻ്റെയും നമ്മുടെ എക്സോസ് വാൽവിൻ്റെയും ടിപ്പിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ക്ലിയറൻസ് ഉണ്ട്. അതാണ് നമുക്കിപ്പം മെഷർ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഈ ലോക്ക് നട്ട്, ഇത് എക്സോസ് വാൽവിൻ്റെ ആണ്. ഈ ലോക്ക് നട്ട് ഒന്ന് ലൂസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലെ ഒരു ചെറിയൊരു പോർഷനിലാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അഡ്ജസ്റ്റിംഗ് സ്ക്രൂ മുകളിലാണ്. അത് നമുക്ക് പ്ലെയർ അല്ലെങ്കിൽ കൈവച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഓക്കെ, 0.15 mm പ്ലേറ്റ് എടുത്ത് ആ ക്ലിയറൻസിൻ്റെ ഇടയിലേക്ക് കയറ്റുക. എന്നിട്ട് ഈ മുകളിലത്തെ ആ ലോക്ക് നട്ടിൻ്റെ മുകളിലുള്ള പോർഷൻ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന പോലെ. ലോക്ക് നട്ട് ടൈറ്റ് ആവാതെ അതിന് മുകളിലുള്ള അഡ്ജസ്റ്റിംഗ് സ്ക്രൂ മാത്രം ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്യരുത്, കാരണം നമുക്ക് മെഷർ ചെയ്യാനുള്ളതാണ്. ടൈറ്റ് ചെയ്ത ശേഷം ഫീലർ ഗേജിൻ്റെ ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു പിടുത്തം നമുക്ക് ഫീൽ ചെയ്യണം. അതായത് ഓവറായിട്ട് പിടുത്തവും ആവരുത്, ഓവറായിട്ട് ഫ്രീയും ആവരുത്, ചെറിയൊരു ഡ്രാഗ് അത് മാത്രം ഫീൽ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ഫീലർ ഗേജ് എന്നതിന് പേര് പറയുന്നത്. ഓവറായിട്ടും പിടുത്തം വരരുത്, നല്ല ലൂസും ആവരുത്. ആ ഒരു രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് ഇൻലെറ്റ് വാൽവിൻ്റെ നമ്മൾ ചെയ്തത്. അത് പക്ഷേ മെഷർമെൻറ്റ് 0.10 mm ആണ് നമ്മൾ എടുത്തത്. പല വണ്ടിക്ക് പല മെഷർമെൻറ്റാണ്. അത് നിങ്ങളുടെ യൂസർ മാനുവൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കിയാലും അറിയാൻ പറ്റും നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും. ഓക്കെ, ഇനി നമുക്ക് ലോക്ക് നട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഓവർ ടൈറ്റ് ചെയ്യരുത്, ഒരു മീഡിയം സ്ട്രെങ്ത്തിൽ അത് ടൈറ്റ് ചെയ്യുക. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഓവറായിട്ട് ത്രോട്ടിൽ കൊടുക്കരുത്. കാരണം ഓയിൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുകളിലേക്ക് ഓയിൽ തെറിക്കും. അതുകൊണ്ട് വെറുതെ ഓവറായിട്ട് ത്രോട്ടിൽ കൊടുക്കാതിരിക്കുക. ഇനി നമുക്ക് വാൽവ് കവർ തിരിച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. ആ സർഫസ് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം വാൽവ് കവർ തിരിച്ച് പ്ലേസ് ചെയ്യാൻ, അല്ലെങ്കിൽ ബോൾസ് എല്ലാം ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എയർ ഇൻഡക്ഷൻ സിസ്റ്റത്തിൻ്റെ ഔട്ട്ലെറ്റ് കറക്റ്റായി തിരിച്ച് അതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് മുറുക്കുക. അതിൻ്റെ ഗ്യാസ്കറ്റ് മിസ്സാവാതെ അതുപോലെ തന്നെ തിരിച്ച് റീപ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ അഴിച്ചെടുത്ത പാനൽസ് എല്ലാം അതുപോലെ തന്നെ തിരിച്ച് റീഫിറ്റ് ചെയ്യുക. ഡ്രെയിനേജ് ട്യൂബ് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതുപോലെ തന്നെ പ്ലേസ് ചെയ്യുക, ഇല്ലെങ്കിൽ ടാങ്കിലേക്ക് തുരുമ്പിറങ്ങാൻ ചാൻസ് ഉണ്ട്.
പാനൽസ് എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ സൈഡ് പാനലും അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യുക. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വർക്ക് ചെയ്ത ശേഷം നമുക്ക് വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും. നേരത്തെ വൈബ്രേഷനൊക്കെ ഭയങ്കര കുറവായിരിക്കും. മൈലേജ് ഇമ്പ്രൂവ് ആവും. വണ്ടി കോൾഡ് സ്റ്റാർട്ട് ഒന്നുകൂടെ നല്ലവണ്ണം എടുക്കും. രാവിലെയൊക്കെ നല്ലപോലെ സ്റ്റാർട്ടാവും. വർക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഫീൽ ചെയ്ത ഡിഫറൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.